കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ് പൊന്മുടിക്കടുത്തുള്ള വനമേഖലയിൽ അജ്ഞാതമായ തീപിടുത്തമാണ് ഉണ്ടായിരിക്കുന്നത്. മരങ്ങളെല്ലാം തന്നെയും കത്തി നശിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. പൊന്മുടിയിലേക്ക് ഇവിടുന്ന് അധികം ദൂരമില്ല. വളരെ കഷ്ടമായി പോയി. ശരിയാ. നിനക്ക് പുകവലിക്കാൻ പാടില്ലെന്നറിയില്ലേ ജോൺ? നിന്റെ ആരോഗ്യത്തിന് ഹാനികരമാണ്, ഈ പ്രകൃതിക്കും ഹാനികരമാണ്. നിനക്ക് ഞാൻ ആരാണെന്നറിയാമോ? അറിയാം. നിനക്കെന്റെ പേരെങ്ങനെ മനസ്സിലായി? എനിക്ക് നിന്നെപ്പറ്റി എല്ലാം അറിയാം സുഹൃത്തെ. ബൈ ദ വേ, കൺഗ്രാറ്റുലേഷൻസ്. അങ്ങനെ എല്ലാവരും വാർത്തയിൽ ഇടം പിടിക്കാറില്ല. ഇത് ഞാനാ ചെയ്തതെന്ന് എനിക്ക് തെളിയിക്കാനാവില്ല. എനിക്ക് തെളിവിൻ്റെ ആവശ്യമില്ല, കാരണം ഞാനവിടെ ഉണ്ടായിരുന്നു. ഇതെല്ലാം തുടങ്ങിയെടുത്ത് നീ ആ സിഗരറ്റ് കൊള്ളി ചവിട്ടിയണച്ചാൽ മാത്രം മതിയായിരുന്നു. ഓക്കെ, ഐ എം സോറി. ഓൾറൈറ്റ്. ഇതിപ്പോൾ പറഞ്ഞിട്ട് ഇനി കാര്യമില്ല. നിനക്കിത് സോൾവ് ചെയ്യാൻ കഴിയില്ലേ? കഴിയില്ല. അറ്റ്ലീസ്റ്റ് എനിക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ കഴിയില്ലേ? ഒരു മാർഗവുമില്ല. ഇപ്പൊ തന്നെ നാശനഷ്ടങ്ങൾ ഒരുപാടായി. എന്റെ മുന്നിൽ മറ്റു വഴിയൊന്നുമില്ല. നീ വിഷമിക്കേണ്ട ജോൺ. തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല. നീയും വ്യത്യസ്തനല്ല. നീ വെറുതെ നിന്ന് തന്നാ മതി. കാര്യങ്ങൾ ഞാൻ എളുപ്പമാക്കാം. കെന്റ്, ഓടിക്കോ. നിന്റെ സമയം ഇവിടെ അസ്തമിച്ചിരിക്കുന്നു. നോ, വെയിറ്റ്. എന്നോട് ക്ഷമിക്ക്. നീ ചോദിക്കുന്നത് എന്തും ഞാൻ തരാം. നിനക്ക് കാശാണോ വേണ്ടത്? എൻ്റെ ഒരുപാടുണ്ട്. നീ ചോദിക്കുന്നത് എന്തും തരാം.